ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ടു സുമീസ് കിച്ചൺ. ഇന്ന് നമുക്ക് ഇതൊരു ചക്കയുടെ സീസൺ ആയതുകൊണ്ട് നമുക്കൊരു ചക്ക സ്പെഷ്യൽ ഉണ്ടാക്കാം. ചക്കത്തോരനാണ് ഞാൻ ഇന്ന് റെഡിയാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ കുക്കറിൽ ഒരു നിറച്ചുണ്ടായിരുന്നു ഒരു പകുതി ചക്ക. അതായത് ഇടിയൻ ചക്കയുടെ പ്രായമല്ല, എന്നാൽ മൂത്തിട്ടുമില്ല, ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്കത്തെ പ്രായത്തിലുള്ള ഒരു ചക്കയാണ് ഇത്. ഞാൻ നന്നായിട്ട് മഞ്ഞപ്പൊടി ഒരല്പം ഇട്ട് ഉപ്പ് പാകത്തിനിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. ഇനി നമുക്ക് ഇത് തയ്യാറാക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് നോക്കാം. അധിക സാധനങ്ങളൊന്നും ആവശ്യമില്ല, വളരെ കുറച്ച് മതി. തേങ്ങ ഒരു അരമുറി തേങ്ങയുടെ പകുതി മതി തേങ്ങ. പിന്നെ ഇത് കൂടാതെ കറിവേപ്പില, ഉള്ളി, വറ്റൽ മുളക് രണ്ടും കൂടി നന്നായിട്ട് ചതച്ചത്. ഞാനൊരു ഉള്ളി ഒരു 10-15 എണ്ണം എടുത്തിട്ടുണ്ട്, വറ്റൽ മുളക് ഒരു 10-12 എണ്ണം എടുത്തിട്ടുണ്ട്. ഒരുവിധം നന്നായിട്ട് എരിവ് വേണം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്, നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒരുവിധം നന്നായിട്ട് വേണം, ഒരു 100 ഗ്രാം വെളിച്ചെണ്ണ. നമുക്കതിലേക്ക് ഒരു 2 അല്ലെങ്കിൽ 3 സ്പൂൺ കടുക്. നമുക്കിതിലേക്ക് വറ്റൽ മുളകും ഉള്ളിയും കൂടി ചതച്ചത് ഇട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കും. ഒരുവിധം നന്നായിട്ടൊന്ന് മുരിയണം. നമ്മുടെ ചക്കയിൽ ഉപ്പ്, ചക്കയുടെ പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് വേവിച്ചതാണ്. ഇനി നമുക്ക് ഈ തേങ്ങയ്ക്കും ഇതിനൊക്കെ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് വേപ്പില ചേർക്കാം. നന്നായിട്ട് മൊരിഞ്ഞു കഴിഞ്ഞു, നമുക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ ഒന്നൊരുവിധം ഡ്രൈ ആവണം. ഇനി നമുക്കിതിലേക്ക് അല്പാൽപമായിട്ട് ചക്ക ചേർത്ത് കൊടുക്കാം. ഒരുമിച്ചിട്ട് കൊടുക്കരുത്, കുറച്ചിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷമാണ് അടുത്തിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ നമ്മുടെ ചക്ക തോരൻ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി ചക്ക കിട്ടുമ്പോൾ ഇത്തരത്തിലൊരു തോരൻ റെഡിയാക്കാൻ ആരും മറക്കരുത്, എല്ലാവർക്കും ഇഷ്ടമാകും. താങ്ക് യു വേഴ്സ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. താങ്ക്സ് ഫോർ